ഹേയ് ഗായ്സ്, ജെ ഡി വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഓഫർ ഈ ഒരു പ്രൊഡക്റ്റിന് നമുക്ക് കിട്ടുന്നുണ്ട്. എന്താണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ, നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡ്രസ്സ് ക്ലീൻ ചെയ്യുന്ന വാഷിംഗ് മെഷീൻ ആരോ ക്ലീൻ ചെയ്യാറുണ്ടോ? ആ വാഷിംഗ് മെഷീൻ നമുക്ക് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മതി. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഡെമോ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ ഇത് കണ്ടില്ലേ. ഇതേപോലെ തന്നെ നല്ല ഇപ്പോൾ അഴുക്കായി കിടക്കുന്ന ഒരു നല്ല എന്താ പറയുക, ഇതേപോലെ അഴുക്കുള്ളൊരു വാഷിംഗ് മെഷീൻ നമ്മൾ ഇത് കണ്ടില്ലേ, ഇത്രയും നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഇത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഇരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കും. അതേപോലെ തന്നെ ഈ ഒരു താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട കേട്ടോ, ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ്. ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ഞാൻ പറഞ്ഞ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സൈഡ് കാണുന്ന ബെല്ലൈക്കൻ ടക അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. ബൈ ഗായ്സ്. 8 പീസിന് വെറും 160 രൂപയുള്ളൂ. അപ്പോൾ ഒന്നും നോക്കണ്ട, അടിപൊളി ഓഫറാണ്. പെട്ടെന്ന് വന്നോ, വാങ്ങിക്കോട്ടോ. ഇത് കണ്ടില്ലേ പീസ്, ഇതിൻ്റെ അടിപൊളി കേട്ടോ. ഒരു സൈഡ് ബ്ലൂ ആയിട്ട് വരുന്നുണ്ട്, ഒരു സൈഡ് വൈറ്റും ആണ്. അപ്പോൾ എന്താണ്, വാഷിംഗ് മെഷീനൊക്കെ നല്ല ക്ലീനായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ മതി കേട്ടോ.